മഴ ദൈവാനുഗ്രഹമാണ്, അതിനെ നിങ്ങൾ ശപിക്കരുത്. ഓർമ്മത്തുള്ളികൾ, നനുത്ത ഓർമ്മകളുടെ തീരം തേടി ഇത്തിരി നേരം. നിർവഹണം റസിയ മുട്ടിൽ. വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു. കാരണവന്മാരുടെ പ്രാർത്ഥനയിൽ അലിഞ്ഞ് അത് ഉറവകളുടെ സൂര്യകാന്തികളായി ഭൂമിയിൽ വിരിഞ്ഞിറങ്ങി. ആ അമൃതം പിന്നെ അരുവികളായി. നിങ്ങളോടൊപ്പം അജീഷ്, റസിയ. മഴ, സംഗീതമഴ, മഴ, പ്രണയമഴ, മഴ, തേൻമഴ. മഴയോ മഴ, മഴ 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 മഴയോ മഴ. മഴ സംഗീതമാണ്. മനസ്സിന്റെ സ്നേഹച്ചെപ്പിനുള്ളിൽ ആർദ്രമായി പാടുന്ന സാന്ദ്രഗീതം. പുഞ്ചിരിത്തുള്ളികളുമായി കുളിരും കൊണ്ടോടിയെത്തുന്ന മഴത്തുള്ളികളുടെ മധുരഗാനം. അതിന്റെ ലയം, താളം, ഭാവം എല്ലാം എത്ര ആസ്വാദികരമാണല്ലേ. മഴ ദൈവാനുഗ്രഹമാണ്, അതിനെ നിങ്ങൾ ശപിക്കരുത് എന്ന ദൈവവചനം ഓർമ്മയില്ലേ? അതെ, നമ്മുടെ കൈക്കുമ്പിളിൽ അനുഗ്രഹ വർഷവുമായി എത്തുന്ന മഴ അനുഭൂതിയും അമൂല്യവും അവർണ്ണനീയവുമാണല്ലേ. അതെ, നമുക്കരികിലേക്ക് വർഷിക്കുന്ന ആ മഴ അമൃതുപോലെ എത്ര അനുഗ്രഹീതമാണ്. അനന്തമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ വെള്ളത്തുള്ളികൾ കിനിഞ്ഞിറങ്ങണം, അല്ലേ? അപ്പോൾ സുവർണാനുഭൂതികളുടെ ആ ഓർമ്മച്ചെപ്പുമായി ഇത്തിരി നനഞ്ഞലിഞ്ഞാലോ നമുക്ക് മഴത്തുള്ളികളോടൊപ്പം. അതെ, ഓർമ്മത്തുള്ളികൾ നനുത്ത ഓർമ്മകളുടെ തീരം തേടി ഇത്തിരി നേരം. ആ ഓർമ്മത്തുള്ളികളോടൊപ്പം ഓർമ്മകളുടെ കുടയും ചൂടി ആ മഴയുടെ സംഗീതത്തിനോടൊപ്പം നമുക്കും ഇത്തിരി ഇണങ്ങളുമായി ഇത്തിരി നേരം. ചിന്നി ചിന്നി പെയ്യുന്ന മഴയെ മനസ്സിന്റെ കോണിൽ നീ മഴയെ. ചാഞ്ചാടി പോകുന്ന ജലമേ, നിന്റെ വഴിയിലെ മണൽത്തരികൾ നിന്റെ ഗാനത്തിനും നിന്റെ ചലനത്തിനു വേണ്ടി യാചിക്കുന്നു. മഴയുടെ കുളിരിൽ ഓർമ്മകൾ പെയ്യുമ്പോൾ മാരിവില്ല് ഏഴഴകിൽ അണിഞ്ഞൊരുങ്ങുകയാണ്. ആർദ്രമായി പുഞ്ചിരിക്കുന്ന മഴ മധുരമുള്ള സംഗീതമാണല്ലേ. ചന്നം പിന്നം ചാറുന്ന ആ മഴത്തുള്ളികൾക്കുമുണ്ട് ഒരുപാട് പറയാൻ. ഞാൻ മഴ കഥ പറഞ്ഞുറങ്ങുന്ന കാർമുകിൽ ഉണരുമ്പോൾ ഉതിർന്നു വീഴുന്ന നനുത്ത ഓർമ്മകളിലേക്ക് വെള്ളിക്കൊലുസണിഞ്ഞ് എത്തുകയായി ഞാൻ. ദേ എത്തിക്കഴിഞ്ഞു ഞാൻ. ഏറെ ദൂരെ നിന്ന് മഴ വരുന്ന ശബ്ദത്തിന് കാതോർത്തിട്ടുണ്ടോ? ഇതാ ഇങ്ങനെ. എന്നെ കാണാൻ എല്ലാവർക്കും ഇഷ്ടല്ലേ? അപ്പോഴേ അതിലേറെ ഇഷ്ടം എനിക്ക് നിങ്ങളെയും. ഭയവും ഒപ്പം അതിശയവും സ്നേഹവും തോന്നും ആ മഴയോട്. എന്ന് ചിരിച്ചുകൊണ്ട് നമ്മെ ചിരിപ്പിച്ചുകൊണ്ട് മുമ്പേ ഓടിയെത്തുന്ന ഒരു കുഞ്ഞു കാറ്റ് പോലെയാണ് അവളുടെ വരവ്. പെട്ടെന്ന് വെയിൽ മങ്ങുന്നു. മരച്ചില്ലകൾ ഇളക്കി ഉലച്ചുകൊണ്ട് ഒരു തണുത്ത കാറ്റും ഇങ്ങെത്തും. മാത്രമല്ല, മാനം ഇരുളും. പിന്നെ അതാ ദൂരെ ഒരു പതിഞ്ഞ ഇരമ്പൽ. ആ ഇരമ്പൽ കേൾക്കാനും ഒരു സുഖ. പിന്നീട് അത് ഒരു മുഴക്കമായി ഇരച്ച് പാത്തു വരും. മഴത്തുള്ളികൾ വാരി വാരി എറിഞ്ഞുകൊണ്ട് പിന്നെ മഴ തിമിർത്ത് പെയ്യുകയായി.